അപ്പം നമ്മുടെ തുമ്പമ്മയുടെ ചുണ്ട് കുറച്ചൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. നോക്കട്ടെ ഒന്ന് കാണിച്ചു കൊടുത്തേ പൊന്നാരി. കണ്ടോ, ഇനി ഉണങ്ങാനുണ്ട്. പക്ഷെ അങ്ങോട്ടും പൂർണ്ണമായി ഉണങ്ങാൻ എൻ്റെ കുട്ടി സമ്മതിക്കുന്നുമില്ല. ഓൾ ആവശ്യത്തിന് ഇങ്ങനെ വലിക്കുന്നുണ്ടോ എന്നൊരു സംശയം അല്ലേ? ശരിയാവും. ആണോ? ഇതോ എന്താണ് കഷ്ടം. അതാണ് അങ്ങനെ ആക്കരുത്. നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ ഇതൊക്കെ. നിങ്ങൾ ശ്രദ്ധിക്കുമോ? നീ വീടരുത് കേട്ടോ. ചുണ്ടൊക്കെ ശ്രദ്ധിക്കണം. ലിപ്സ്റ്റിക്കൊക്കെ ഇടേണ്ട ചുണ്ടല്ലേ എൻ്റെ ഭഗവാനേ. അല്ലേ മോളെ? പൈസയൊക്കെ ഉണ്ടോ ഓളെ കയ്യിൽ? മോളെ ഇന്ന് അംഗനവാടി പോകണം വിചാരിച്ചിട്ട് നടന്നീരല്ലോ. ടീച്ചർ അവിടെ ഇല്ല ഗൈസ്. ടീച്ചർ വേറൊരു എന്തോ ഒരു വർക്കിന് പോയതാണ്. അപ്പോൾ ടീച്ചർ വന്നിട്ടേ ഇനി നമുക്ക് അംഗനവാടി പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് അംഗനവാടി പോകാൻ. അല്ലെ ഇന്നൊട്ട് ഞങ്ങൾ അംഗനവാടി പോകണം എന്നൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. ഇവർക്ക് പറഞ്ഞു നോക്കിയെന്തൊന്നും പറയാത്ത. എല്ലാവരും ചോദിക്കുക തുമ്പിക്ക് ചുണ്ടിന് ഓക്കെ ആയോന്ന്. ഓക്കെ ആയോ? ഉണങ്ങിയോ? ഗ്ലാമർ പോയിക്കുന്നു. പക്ഷേ സുന്ദരി അല്ലാന്നിപ്പോ. അല്ല, ചുണ്ടിന് ഇങ്ങനെ പറ്റിയോണ്ട് സുന്ദരി അല്ലാന്ന് തോന്നുന്നു. എന്തിന്? അല്ല പറയ്, ഈ സുന്ദരിയാണോ അപ്പോ? നല്ല സുന്ദരിയാ. നോക്കട്ടെ ചിരിക്കുമാണ് കേട്ടോ അവളെ സുന്ദരി. അങ്ങനെയുണ്ടോ? ചിരിക്കുമ്പോൾ നല്ല സുന്ദരിയാണ്. ഇനി മുറിവൂടെ ഉണങ്ങിയാൽ സുന്ദരിയായി. ഇല്ല പൊന്നാ? ഏട്ടന് ടെൻഷനായി പോയില്ലേ തുമ്പിക്ക് ഇങ്ങനെ പറ്റിയിട്ട് അല്ലേ? എന്റെ മുറിവ് അച്ഛന് സങ്കടം വന്ന് എന്നിട്ടോ അച്ഛൻ അവിടെ അച്ഛൻ കുത്തിരുന്ന് ഇങ്ങനെ കരയാ കുട്ടിക്ക് ഇത് പറ്റിയിട്ട് ഭയങ്കര തന്തടം വന്നില്ലേ അച്ഛന്? പാവം. അമ്മയ്ക്ക് പറ്റിയാൻ കൂടെ അച്ഛൻ അങ്ങനെ കരയലുണ്ടാവില്ല അല്ലേ? ഭയങ്കരമായിട്ട് കരഞ്ഞു അല്ലേ? അമ്മേനേക്കാൾ ഇഷ്ടം എന്നോടാ അല്ലേ അച്ഛന്? അതൊക്കെ അറിയാം. ഓളെങ്ങനെയാ സമാധാനാക്കുന്ന അച്ഛനെ? എന്താ ചെയ്യ? വേഗം മുറിവ് ഉണക്കുക, എന്നിട്ട് അച്ഛന് കാണിച്ചു കൊടുക്കുക. അപ്പൊ അച്ഛന് സമാധാനാകും കേട്ടോ. അച്ഛന് സമാധാനം അങ്ങോട്ട് പാറിപ്പോവോ? വല്ലാത്ത പാറിപ്പോക്കാണല്ലോ. എന്തായാലും മുറിവ് ഉണങ്ങാൻ എല്ലാവരോടും പ്രാർത്ഥിക്കണം പറ. പ്രാർത്ഥിക്കണേ പറയേ. ബൈ ഗൈസ് പറയ്. എന്താ വർത്താനം വയ്യാത്ത? പക്ഷെ നാണൊക്കെ വരുന്നുണ്ട് ഞങ്ങക്ക്. ഞങ്ങൾ ഓയിൻമെന്റ് ഒക്കെ തേക്കട്ടെ മുറിവ് ഉണങ്ങാനുള്ള. പാട്ട് പാടിക്കോളൂ. ഓക്കെ ഗൈസ് ബൈ. ലൈക്ക് ചെയ്യണം പറയ്. യെസ്.